വണ്ടിയൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ നിർത്തണ്. വെള്ളം കൂടുതലാണ്. വീണോ വീണോ? ഓപ്പൺ അല്ലേ? എന്തേ സൈഡാക്കിയാ? പോ സൈഡാക്കിയല്ലേ? വീണേ ഉണ്ടാവില്ല. സൈഡാക്കി വണ്ടിയൊക്കെ സൈഡാക്കി. നമ്മള് സൈഡാക്കണോ? നമ്മളൊരു മിനിമം സ്പീഡിൽ അങ്ങനെ പോയിക്കും. ഇങ്ങനെ വെള്ളമാണ് ഫുള്ള് വെള്ളം. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വെള്ളം ഇതാക്കണോ? മുമ്പിലൊരു കാറുകാരൻ്റെ വീട് അല്ലേ? അല്ലല്ലേ? മുന്നിൽ ആരെങ്കിലും പോകണ്ടാവല്ലോ. നമ്മളൊക്കെ മുമ്പിലാക്കി ജോലി വെക്കലേ. പിന്നെ നിങ്ങൾ വെള്ളാട് കയറിക്കോളി, ഞങ്ങൾ വെള്ളം കുടിക്കാൻ നേക്കലൊരു കാറുകാരൻ. വലിയ വണ്ടിയില്ല ഓല് നമ്മളെ പിടിക്കാം. ഇവിടെ ഒതുക്കൊതുക്ക് വല്ല ഉണ്ടാക്കുമോ നോക്കാം. ഇന്നോവ കുഴപ്പമില്ല. മല വയ്ക്കും. ഇന്നോവ വലിയ സീൻ ഉണ്ടാവില്ല. നാലാമത്തെ നമ്മളെ വണ്ടി അങ്ങ് തിരിഞ്ഞു പോകേ, അതാണുള്ള രസമോ. നാലാമത്തെ ചോറന്നെ. നമ്മള് സംഗതി പാടി റുബി നേരെ സ്കെച്ചാണ് ഒത്തുനിന്ന് തല ഇരുന്ന് പോയത്. ഞാൻ പോകിട്ടുണ്ടടി. പോകിന് അറസ്റ്റ കൂലി എടുത്തു. പേടില്ലോ പേടില്ലോ ചെറിയൊരു ഭയം. നല്ല ഹോട്ടല് കാണാൻ നിർത്താം. അപ്പൊ ചോറുന്നാലേ നല്ല ചോറുന്നാ. ചിക്കൻ പൊള്ളിച്ചും കൂടെ എടുത്ത് മയോണൈസിന് നോക്കി പൊറോട്ടയും കൂടി തട്ടറുന്ന മോനെ അച്ചാതി പോയ നല്ല മഴ. കൂട്ടത്തിലെ പെപ്സിയും. അല്ലേ അത് ഹോട്ടലുണ്ടോക്കില്ലോ. സൈഡില് ഹോട്ടൽ കാണാണ്ട് കേൾക്കാളം. റോഡുണ്ടെങ്കിൽ ഒരു ഹോട്ടല് കാണും. റോഡുണ്ടോ പറയട്ട. നമ്മളെ നാട്ടിൽ നിന്ന് വരാൻ കാത്തുന്നേ ഇങ്ങനൊക്കെ വാങ്ങിക്കാൻ.